ഇപ്പം ഭയങ്കരമായിട്ട് തുമ്മൽ വരിക, നിങ്ങൾ തുമ്മൽ സപ്രസ് ചെയ്യുക, അല്ലെങ്കിൽ തുമ്മാതിരിക്കുക, അല്ലെങ്കിൽ പിടിച്ചു വെക്കുക. അപ്പം നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ പറ്റുമെന്ന് ഞാൻ എന്ന് പറയും. നമ്മൾ തുമ്മൽ ഒത്തിരി സപ്രസ് ചെയ്താൽ നമ്മുടെ ശരീരത്തിൽ ഇൻട്രാ തോറസിക് പ്രഷർ എന്ന് പറഞ്ഞ ഒരു പാട്ടുണ്ട്, അത് കൂടും. അത് കാരണം നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്ട്സിനും ഇഞ്ചറി വരും, പ്ലസ് ഡയഫ്രാമിനൊക്കെ ഇഞ്ചറി വരും. അതുപോലെ തന്നെ നമ്മുടെ അപ്പറിലും അത് പ്രഷർ കൂടി കഴിഞ്ഞിട്ട് മിഡിൽ ഇയറിലൊക്കെ ഡാമേജസ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേഷ്യൽ മസിൽ ഭയങ്കരമായിട്ട് സ്പാസം ചെയ്യും. അത് കാരണം നമ്മുടെ ഫേഷ്യൽ ബോൺസിനും ചിലപ്പോൾ ഇഞ്ചറീസ് വരും, ചിലപ്പോൾ മൈക്രോ വെസ്കുലർ ഡാമേജസ് ഒക്കെ വരാൻ ഉള്ള സാധ്യതയുണ്ട്. ഇപ്പം ഒത്തിരി തുമ്മൽ വന്ന് സപ്രസ്. ഇപ്പം ഇതിന്റെ സൊല്യൂഷൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ തുമ്മാതിരിക്കാൻ പറ്റത്തില്ല, പക്ഷെ തുമ്മുമ്പോൾ ഒരു സ്നീസ് ഹൈജീൻ ഫോളോ ചെയ്യാൻ പറ്റും. സ്നീസ് ഹൈജീൻ എന്താ? നമ്മൾ ഹാൻഡ് അല്ലെങ്കിൽ എൽബോ ഉപയോഗിച്ച് സ്നീസ് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലോത്ത് അല്ലെങ്കിൽ മാസ്ക് ഇട്ട് സ്നീസ് ചെയ്യുക. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാ? സ്നീസിന്റെ കാരണങ്ങൾ നമുക്ക് മാറ്റി വെക്കാൻ പറ്റും. അലർജൻസ് ആണ്, പോളൻസ് ആണ്, അതിന് ഇച്ചിരി ദൂരെ മാറിയിരിക്കാം. അല്ലെങ്കിൽ പിന്നെ മാസ്ക് ഇട്ട് നമുക്ക് അങ്ങനത്തെ ഏരിയയിലൊക്കെ പോവാം. നമ്മൾ കൈയൊക്കെ നല്ല സാനിറ്റൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അലർജൻസ് അത്രയും കുറവേ നമ്മുടെ മൂക്കിൻ്റെ അടുത്ത് എത്തുന്നു. അത് കാരണം സ്നീസിങ്സ് ഒക്കെ കുറയും. അതുകൊണ്ട് ഫോളോ ദിസ് ഹൈജീൻ ആൻഡ് ഫോളോ അസ്.